എല്ലാ കൂട്ടുകാർക്കും ലെറ്റ്സ് ലേൺ ബൈ റയാൻ എന്ന നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇംഗ്ലീഷ് വർക്ക്ഷീറ്റാണ്. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്തേക്കണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മറ്റുള്ള കൂട്ടുകാരിലേക്ക് കൂടി വീഡിയോസ് ഷെയർ ചെയ്യാനായിട്ട് എല്ലാ കൂട്ടുകാരും ശ്രദ്ധിക്കുമല്ലോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് 4 ആക്ടിവിറ്റീസാണ്. ഒന്നാമത്തേത് എൻജോയ് സിംഗിങ് ദ സോങ് ആൻഡ് ദെൻ ഫൈൻഡ് ദ റൈമിംഗ് വേർഡ്സ്. സെക്കൻഡ് വൺ ആഡ് മോർ ലൈൻസ് വിത്ത് ഹിൻസ്. തേർഡ് വൺ റീഡ് ദ സ്റ്റോറി. ഫോർത്ത് വൺ ഫ്രെയിം സെൻറ്റൻസസ് യൂസിങ് ക്യാരക്ടേഴ്സ് ആൻഡ് ദ ആക്ഷൻ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ആഡ് മോർ ലൈൻസ് കൊടുത്ത് ചെയ്യാവുന്ന ആക്ടിവിറ്റി ചെയ്തു തുടങ്ങാം. ആഡ് മോർ ലൈൻസ് ഇവിടെ കുറച്ച് നമുക്ക് വരികൾ തന്നിട്ടുണ്ട്. ബാക്കി വരികളാണ് നമ്മളിതിൽ കൂട്ടിച്ചേർത്ത് എഴുതാനുള്ളത്. അതിനായിട്ട് കുറച്ച് ഹിൻസും ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എഴുതി നോക്കാം. റോ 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 യുവർ ബോട്ട് ജെന്റ്ലി ഡൗൺ ദ സ്ട്രീം. ഇഫ് യു സീ എ ക്യൂട്ടി ബോ ക്രാബ് ഡോണ്ട് ഫോർഗെറ്റ് ടു ക്ലാപ്പ്. അതായത് ആ ബോക്സിൽ നിന്നും ഞാനിതിലേക്ക് ക്രാബ്, ക്ലാപ്പ് എന്നുള്ള 2 വാക്കുകളാണ് എടുത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് ലൈൻ ശ്രദ്ധിക്കൂ. റോ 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 യുവർ ബോട്ട് ജെന്റ്ലി ഡൗൺ ദ സ്ട്രീം. ഇഫ് യു സീ എ ലിറ്റിൽ ഫ്രോഗ് ഡോണ്ട് ഫോർഗെറ്റ് ടു ജമ്പ്. ഫ്രോഗ്, ജമ്പ് എന്നുള്ള 2 വേർഡ്സാണ് ഈ ലൈൻസിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അടുത്ത ലൈൻ റോ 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 യുവർ ബോട്ട് ജെന്റ്ലി ഡൗൺ ദ സ്ട്രീം. ഇഫ് യു സീ എ വാട്ടർ സ്നേക്ക് ഡോണ്ട് ഫോർഗെറ്റ് ടു ഹൗൾ. സ്നേക്ക്, ഹൗൾ എന്നുള്ള 2 വാക്കുകൾ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ബാക്കി എല്ലാ വരികളും സെയിം ആണ്. ആ വേർഡ്സ് മാത്രം നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. നെക്സ്റ്റ് ലൈൻസ് റോ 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 യുവർ ബോട്ട് ജെന്റ്ലി ഡൗൺ ദ സ്ട്രീം. ഇഫ് യു സീ എ ഡോൾഫിൻ ഡോണ്ട് ഫോർഗെറ്റ് ടു ലോഫ്. ഡോൾഫിൻ, ലോഫ് എന്നീ വേർഡ്സ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ നല്ലപോലെ ശ്രദ്ധിച്ച് എഴുതിയെടുക്കുക. ഇനി അതിൽ നിന്നും റൈമിംഗ് വേർഡ്സ് കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ സ്ട്രീം, ഡ്രീം, സ്ട്രീം, സ്ക്രീം, ക്രാബ്, ക്ലാപ്പ് ഇതാണ് റൈമിംഗ് വേർഡ്സ് ആയിട്ട് വന്നിട്ടുള്ളത്. റീഡ് ദ സ്റ്റോറി. A fat boy pounced on one of her boats and pulled it. അതായത് ഒരു വണ്ണമുള്ള, അതായത് തടിയനായ ഒരു ആൺകുട്ടി, പൗൺസ്ഡ് എന്ന് വെച്ചാൽ പെട്ടെന്ന് ആക്രമിക്കുക, അപകടത്തിൽപ്പെടുത്തുക എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. പെട്ടെന്ന് ആക്രമിച്ചു. ഓൺ ഹെർ ബോട്ട്സ് ആൻഡ് പുൾഡ് ഇറ്റ്. അവളുടെ ബോട്ടിനെ ആക്രമിച്ചു. അതിനെ എന്ത് ചെയ്തു? പുൾ ചെയ്തു. പുള്ള് തള്ളിയിട്ടു. He turned the boat upside down. അവൻ എന്ത് ചെയ്തു? ബോട്ട് മുകളിലേക്കും താഴേക്കുമായിട്ട് തിരിച്ചു. അന്ന stared at the boy. അന്ന ആ കുട്ടിയെ തുറിച്ചു നോക്കി. He was fat and dirty. അവൻ വളരെ വണ്ണമുള്ളൊരു കുട്ടിയും അതേപോലെ തന്നെ അവൻ്റെ ശരീരം മുഴുവനും ചെളിയുമായിരുന്നു. He did not mind Anna's angry face. അവൻ എന്നിരുന്നാലും അന്നയുടെ ദേഷ്യപ്പെട്ട മുഖം ഗൗനിച്ചില്ല. അന്ന വീട്ടിലേക്ക് ഓടിപ്പോയി. കൂട്ടുകാർ ഇത് വായിച്ച് നോക്കണം. ഇനി നമുക്ക് എഴുതാനുള്ളത് അന്നയും ആ 2 കുട്ടികളുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. അവർക്ക് നേരെ കുറച്ച് വാക്കുകൾ എഴുതിയിട്ടുണ്ട്. ആ വാക്കുകൾ ഉപയോഗിച്ചിട്ട് സെൻറ്റൻസ് മേക്ക് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. കൂട്ടുകാർ ദയവ് ചെയ്ത് ഇതേപോലെ തന്നെ കോപ്പി അടിച്ച് എഴുതാതെ നിങ്ങൾ ഒന്ന് തനിയെ എഴുതി നോക്കാനായിട്ട് ശ്രമിക്കുകയും കിട്ടിയില്ലെങ്കിൽ ഒന്ന് നിങ്ങൾ എഴുതി നോക്കണം. എഴുതി നോക്കിയിട്ട് നിങ്ങൾ അതിന് ശേഷം മാത്രം ഇത് ബുക്കിലേക്ക് എഴുതാൻ പാടുള്ളൂ. Anna stared at the boy. Anna became angry. Anna ran home. The boy pounced the paper boat. The boy pulled the paper boat. The boy turned the boat upside and down. ഇതിൽ തന്ന എല്ലാ വാക്കുകളുടെയും സെൻറ്റൻസ് മേക്ക് ചെയ്യുന്നത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഉണ്ട്. നമ്മുടെ ആ ചാപ്റ്റർ വായിച്ച് കഴിഞ്ഞാൽ കൂട്ടുകാർക്ക് അത് മനസ്സിലാകും. എപ്പോഴും കോപ്പി അടിച്ചെഴുതുന്ന ശീലം നിങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകരുത്. വരുന്ന ക്ലാസ്സുകളിൽ കൂട്ടുകാർക്ക് അത് വളരെ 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 ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.